ദീപങ്ങളുടെ നിര എന്നർത്ഥമുള്ള സംസ്കൃത പദത്തിൽ നിന്നാണ് ദീപാവലി എന്ന വാക്ക് ഉത്ഭവിച്ചത്. ഈ ദിവസം വീടുകളിലും ആരാധനാലയങ്ങളിലും വിളക്കുകൾ കൊളുത്തി പ്രകാശപൂരിതമാക്കുന്നു. സ്കന്ദപുരാണമനുസരിച്ച് മൺചിരാതുകൾ പ്രകാശത്തിൻ്റെയും ഊർജത്തിൻ്റെയും ദാതാവായ സൂര്യന്റെ പ്രതീകമാണ്. തുലാമാസത്തിലെ അമാവാസി ദിവസമാണ് ദീപാവലി ആഘോഷിച്ചു വരുന്നത്. ദീപാവലി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഏറെയാണ്. 14 വർഷത്തെ വനവാസത്തിന് ശേഷം ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവർ അയോധ്യയിലേക്ക് മടങ്ങിയെത്തിയത് തുലാമാസത്തിലെ കറുത്തപക്ഷ ചതുർദശിയിലായിരുന്നു. അയോധ്യയിലെ ജനങ്ങൾ അവരെ വരവേൽക്കാനായി തെരുവുകൾ മുഴുവൻ മൺവിളക്കുകൾ കത്തിച്ച് വഴിതെളിച്ചു. ആ ഓർമ്മ പുതുക്കലിന്റെ ദിനമായി ദീപാവലി കൊണ്ടാടുന്നു എന്നാണ് ഒരു വിശ്വാസം. സമ്പത്തിന്റെ ദേവതയായി ആരാധിക്കപ്പെടുന്ന ലക്ഷ്മി ദേവി ദീപാവലി നാളിലാണ് സമുദ്രത്തിന്റെ ആഴത്തിൽ നിന്ന് അവതാരമെടുത്തതെന്ന് പറയപ്പെടുന്നു. കാർത്തിക മാസത്തിലെ അമാവാസി ദിനത്തിലായിരുന്നു ഇത്. അതേ രാത്രിയിലാണ് ദേവി മഹാവിഷ്ണുവിനെ വിവാഹം കഴിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇതിന്റെ സാക്ഷ്യപ്പെടുത്തലായി വിളക്കുകൾ കത്തിച്ച് ആഘോഷിച്ചു എന്നും പറയപ്പെടുന്നു. ലക്ഷ്മി ദേവിക്കൊപ്പം ഗണപതിയെയും തുടക്കത്തിന്റെ പ്രതീകമായി സ്മരിക്കുകയും ദീപാവലി ദിനത്തിൽ ആരാധിക്കുകയും ചെയ്യുന്നു. ചിലയിടങ്ങളിൽ ദീപാവലിയെ ദുർഗാദേവിയുമായും കാളിയുടെ അവതാരവുമായും ബന്ധപ്പെടുത്തുന്നു. എന്നാൽ ചിലയിടങ്ങളിൽ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണ് ദീപാവലി എന്ന് വിശ്വസിക്കുന്നു. മഹാഭാരതമനുസരിച്ച് വനവാസത്തിന് ശേഷം പഞ്ചപാണ്ഡവന്മാർ സ്വന്തം ദേശമായ ഹസ്തിനപുരിയിലേക്ക് മടങ്ങിയെത്തിയ നാളായി ദീപാവലിയെ കണക്കാക്കുന്നു. പാണ്ഡവരും അവരുടെ ഭാര്യ ദ്രൗപദിയും മാതാവായ കുന്തിയും മടങ്ങിയെത്തിയ സന്തോഷകരമായ ദിവസത്തെ ആഘോഷമാക്കി നാട്ടുകാർ എല്ലായിടത്തും മൺചിരാതുകൾ കൊളുത്തിയെന്ന് പറയപ്പെടുന്നു. ജൈനമതത്തിലെ 24ാമത്തെയും അവസാനത്തെയും തീർത്ഥങ്കരനും ആധുനിക ജൈനമതത്തിന്റെ സ്ഥാപകനുമായ വർദ്ധമാന മഹാവീരന് ജ്ഞാനോദയം ലഭിച്ച ദിനമാണ് ദീപാവലി എന്ന് ജൈനർ വിശ്വസിക്കുന്നു. പലയിടങ്ങളിലും വിളവെടുപ്പ് ഉത്സവമായും ദീപാവലി ആഘോഷിക്കുന്നു. സമ്പത്തിന്റെ നാഥനായ കുബേരനെയും ദീപാവലി നാളിൽ ചിലയിടങ്ങളിൽ ആരാധിക്കുന്നുണ്ട്.